ഫോസ്റ്റർ കേരളയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ടൈലൊട്ടിക്കുന്ന പശയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ടൈലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത് സാധാരണ സിമൻ്റ് ആണെങ്കിൽ ഇപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം പശകൾ വരുന്നുണ്ട്, ടൈൽ ഗമ്മുകളെന്ന് പറയുന്ന ഇത് വരുന്നുണ്ട്. അപ്പം സാധാരണയായിട്ട് അത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള, നല്ല രീതിയിൽ ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോളിമർ പോലുള്ള പല മെറ്റീരിയലുകളും അതിനകത്ത് ചേർത്തിട്ട് ആണ് നമ്മളിപ്പോൾ ടൈൽ ഗമ്മായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വാൾ ടൈല്, ഫ്ലോർ ടൈല്, സെറാമിക് ടൈല്, ടൈൽ ഓൺ ടൈല്, പിന്നെ അങ്ങനെ പല തരത്തിലുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള പലതരത്തിലുള്ള ഗമ്മുകൾ ഇപ്പോൾ അവൈലബിളാണ്. മാർബിളിൻ്റെ പുറത്തായിട്ട് ടൈലൊട്ടിക്കണമെങ്കിൽ അതിന് പ്രത്യേകം ടൈലിൻ്റെ ഗമ്മ് കിട്ടും. വെട്രിഫൈഡ് ടൈലിന് പ്രത്യേകമുണ്ട്. ഗ്ലാസിൻ്റെ പുറത്ത് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി പ്രത്യേകം കിട്ടും. അങ്ങനെ പലതരത്തിലുള്ള ഗമ്മുകൾ ഇന്ന് നമുക്ക് അവൈലബിളാണ്. ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്ന ഒരു വിഭാഗമാണ് വെബർ എന്ന് പറയുന്ന ഒരു കമ്പനി, സെയിൻകോവിൻ എന്ന് പറയുന്ന കമ്പനിയുടെ വെബർ എന്ന് പറയുന്ന മെറ്റീരിയൽ. ഇത് നമ്മൾ പലതരത്തിലുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ കണക്കാക്കുന്ന ഒരു ഭാഗമാണ് സ്റ്റാൻഡേർഡ് ടൈൽ ആൻഡ് സ്റ്റോൺ അഡ്ഹസീവ് എന്ന് പറയുന്ന ഭാഗം. ഇതിന് നാല് തരത്തിലുള്ള ടൈൽ ഗമ്മുകളാണ് അവർക്കുള്ളത്. ടൈൽ അഡ്ഹസീവ് ഫോർ ഫിക്സിംഗ് സെറാമിക് ടൈൽ ഓൺ വോൾ ആൻഡ് ഫ്ലോർ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ. അതിൻ്റെ പേര് വെബർ സെറ്റ് പ്രീമിയർ എന്നാണ്. രണ്ടാമത്തെ ടൈൽ അഡ്ഹസീവ് ഫോർ ഫിക്സിംഗ് വെട്രിഫൈഡ് ടൈൽസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ പേര് വെബർ സെറ്റ് ക്ലാസിക് എന്നാണ്. ഇതുപോലെ തന്നെ ടൈൽ അഡ്ഹസീവ് ഫോർ ഫിക്സിംഗ് നാച്ചുറൽ സ്റ്റോൺ ഫ്ലോറിംഗ് ആൻഡ് വെട്രിഫൈഡ് ടൈൽ ഓൺ വാൾ ആൻഡ് ഫ്ലോർ എന്ന് പറയുന്ന സിസ്റ്റത്തിന് വേണ്ടിയിട്ട് വെബർ സെറ്റ് നോവ എന്ന് പറയുന്ന ഒരു മൂന്നാമത്തേതും, അതുപോലെ തന്നെ പോളിമർ മോഡിഫൈഡ് തിൻ സെറ്റ് ടൈൽ സ്റ്റോൺ ഫിക്സിംഗ് അഡ്ഹസീവ് എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. അതിൻ്റെ വെബർ സെറ്റ് വണ്ടർ എന്ന് പറയുന്ന നാല് തരത്തിലുള്ള ടൈൽ ഫിക്സേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈൽ അഡ്ഹസീവ്സ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പം നല്ല രീതിയിൽ ഭിത്തിയിൽ ഉറച്ചിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ അതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യാതൊരു കാരണവശാലുള്ള മറ്റ് ഗ്രീസോ ഓയിലോ അങ്ങനെയുള്ള കണ്ടൻറ്റുകളൊന്നും ഈ ഭിത്തിയിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് അവർ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇല്ലാതെ നമ്മൾ നല്ല രീതിയിലൊരു ടൈലിനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും അത് അവിടെ തന്നെ ഉറച്ച് നിന്നോളും. പഴയ പോലെ സിമൻറ്റ് കൊണ്ട് ഒട്ടിക്കുമ്പോഴുണ്ടാകുന്ന എയർ ഗ്യാപ്പുകളോ അതുപോലെ തന്നെ പൊളിഞ്ഞു പോരുന്ന സ്വഭാവമോ ക്രാക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനുണ്ടാവില്ല എന്നുള്ളതാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ വെബർ എന്ന് പറയുന്ന കമ്പനി നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ്. സെയിൻകോവിൻ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പാർട്ടാണ്. അപ്പോൾ അവരിൽ സ്റ്റാൻഡേർഡ് ടൈൽ ആൻഡ് സ്റ്റോൺ അഡ്ഹസീവ് എന്ന് പറയുന്ന ഭാഗത്തുള്ള നാല് ടൈലിൻ്റെ ഗമ്മുകളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ഈ പറഞ്ഞത്. ഇതിന് 5 കിലോ മുതൽ 40 കിലോ വരെയുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള പാക്കേജുകളിൽ ഇത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്റ്റാൻഡേർഡ് സിസ്റ്റത്തിലുള്ള ഏത് പശ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള വേറൊരു ടൈലുണ്ട്, അത് അടുത്ത ഒരു ഭാഗമായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇതുപോലെയുള്ള ഒരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.